ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ദോശ റെസിപ്പി ആയിട്ടാണ്. ചെറുപയർ കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ കുതിർത്താൻ വെച്ചിരുന്നു. അത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഒരു തക്കാളിയും ഒരു സവാളയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 4 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ദോശയുടെ ബാറ്ററിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചെറുപയർ അരച്ചെടുത്ത മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത് സാധാ ദോശയുടെ ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസി മതി. ഇനിയൊരു പാനിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് 1 തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തിക്നെസ്സിൽ ഒഴിച്ചാൽ മതി. ഇനി ദോശയുടെ 2 ഭാഗം ചുട്ടെടുക്കാം. ദോശ മറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ സൈഡിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് നേരിൽ കാണുമ്പോൾ ശരിക്കും ലൈറ്റ് ഗ്രീൻ കളറുണ്ട്, പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ അധികം കളറില്ല. ഇതുപോലെ എല്ലാ ദോശയും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ദോശയുടെ ടേസ്റ്റ് ശരിക്കും ഒരു ഓംലെറ്റിൻ്റെ ടേസ്റ്റാണ്. അപ്പോൾ ഇത് തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി അറിയിക്കാനും മറക്കരുത്. ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.